2022 ടർക്കിയിലേക്ക് ചെയ്ത യാത്രയാണിത്. കാലിക്കറ്റ് ടു ഇസ്താൻബുൾ വയ ബഹ്റൈൻ ആയിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. ഗൾഫ് എയറായിരുന്നു എൻ്റെ എയർലൈൻ. ഇസ്താൻബുൾ എയർപോർട്ടാണിത് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഗംഭീരമായ എയർപോർട്ടാണ് കേട്ടോ. എല്ലാ മോഡേണായ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. സൂപ്പർ എയർപോർട്ട് തന്നെയായിരുന്നു. ശേഷം നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയത് ഇസ്താൻബുളിൽ നിന്നും ബോദ്രൂമിലേക്കായിരുന്നു. ബോദ്രൂം എന്ന് പറയുന്നത് ഇസ്താൻബുൾ എയർപോർട്ടിൽ നിന്നും ഏകദേശം 1 hour ഫ്ലൈറ്റ് എടുത്തിട്ട് വേണം യാത്ര ചെയ്യാൻ. അതിഗംഭീരവും മനോഹരമായ ഒരു കോസ്റ്റൽ പ്രദേശം തന്നെയാണ് ബോദ്രൂം. നേച്ചറിൻ്റെ അപാരമായ ഒരു കരവിരുതുകൾ അവിടെ കാണാം. ഇത് എൻ്റെ റൂമാണ്. നിങ്ങൾ മുൻപിൽ കാണുന്ന ആ കടലുണ്ടല്ലോ, അതാണ് ഏജൻസി. ഒരു സൂപ്പർ ഡ്യൂപ്പറായ റൂം തന്നെയായിരുന്നു എനിക്ക് കിട്ടിയത്. ശേഷം അടുത്ത വീഡിയോയിൽ കാണാം. ട്രാവൽ ഫോർ പീസ് സൈനിങ് ഓഫ്.